ഗൈസ് അടുത്ത കറി വിഷയം മേടിക്കുക ഒരു സാധനം ഗൈസ്. അപ്പോൾ ഞാൻ ഇന്നൊരു കോയിറ്റ് മിഷനെ കയറാൻ പോകണം ഗൈസ്. അങ്ങനെയാണ് നമുക്കത് ചെയ്ത് നോക്കാം. മടുത്തില്ലേടാ? ഒരിക്കലും മടുക്ക സാധനമല്ല. പിന്നെ ഇങ്ങനെ തിരുമല കണ്ടാലേ അറിയാൻ മടുക്കത്തില്ലെന്ന്. കണ്ടിപ്പോ ഇനി ചോദിച്ചാൽ കയറ്റും. നീ എന്നെ ചുമല കയറാഞ്ഞേ? ചുമല ഇഷ്ടമില്ല. ആ പിന്നൊരു കാര്യം, ഇഷ്ടമാവുന്ന അത് നിങ്ങളില്ലേ കമന്റിൽ അറിയിക്കുന്നതായിരിക്കും. അതെ ഗൈസ്, പച്ചയാണോ ചുമലയാണോ മഞ്ഞയാണോ? മഞ്ഞൊന്നും ഇല്ല. അത് കണ്ടോ, സീൻ കോയിറ്റ് മിഷനാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, നിങ്ങൾക്ക് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട കോയിറ്റ് മിഷനാണ് അതൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യണേ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.